ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുർമീലിതം യേന തസ്मै ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇരുനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ വഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैता गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ സ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഭഗവത്ഗീത അധ്യായം 13 കടന്നു അല്ലെ. നമ്മൾ പഠിച്ചു 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ കർമ്മയോഗ അല്ലെ, കർമ്മയോഗ ആണ്. അതുപോലെ 7 മുതൽ 12 വരെ ഉള്ള അധ്യായങ്ങളിൽ ഭക്തിയോഗ അല്ലെ, എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനം ചെയ്യേണ്ടത്, എന്താണ് ഒരു ഭക്തൻ എങ്ങനെയാണ് ഉണ്ടാവുക, ഇതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഇനി 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ നമുക്ക് ജ്ഞാനമാണ്, ജ്ഞാനയോഗയാണ്. എങ്ങനെയാണ് നമ്മുടെ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ അല്ലെ, അതുപോലെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ എന്തൊക്കെയാണ് തപസ്, ദാനം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, യജ്ഞം, ദാനം, തപസ്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു 6 അധ്യായങ്ങളിലൂടെ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. വളരെ നല്ല ജ്ഞാനമാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ജ്ഞാനയോഗമാണ്, ഭക്തിയോഗയാണ് ഇമ്പോർട്ടന്റ് തീർച്ചയാണ്. പക്ഷെ ഭക്തി യോഗയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ജ്ഞാനം വേണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയണം എന്നുള്ളത് ഈ 6 അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ഇതാണ് ഈ അധ്യായത്തിന് പ്രഭുപാത്ര നൽകിയിട്ടുള്ള പേര്. ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പോ ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്താണ് പ്രകൃതി, എന്താണ് പുരുഷൻ, ആരാണ് പുരുഷൻ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ജ്ഞാനം, അതായത് എന്താണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്, ഇതിനെ കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തരൂ, അതൊക്കെ എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് ആർക്ക് മനസ്സിലായിട്ടുണ്ട്? അർജുനന് മനസ്സിലായിട്ടുണ്ടല്ലേ. വിശ്വരൂപ ദർശനയോഗമൊക്കെ കഴിഞ്ഞ് തിരിച്ചു ഭഗവാൻ ഭക്തി യോഗയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോ കുറച്ചുകൂടെ ജ്ഞാനം അറിയേണ്ടതിന്റെ ആവശ്യമുണ്ടെന്ന് അർജുനന് മനസ്സിലാവാണ്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം പറഞ്ഞത്? കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ശരീരത്തിന്റെ അപവിത്രതയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാൻ ഉപാചയാണ് അല്ലെ, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്നത് ആരാണ്? നമ്മുടെ ശരീരത്തെ കുറിച്ച് ആർക്കാണ് അറിയാൻ പറ്റുക? നമുക്ക് തന്നെ. അപ്പൊ നമ്മളെന്ന് പറയുമ്പോ നമ്മൾ ആരാണ്? ജീവാത്മാവല്ലേ, ജീവാത്മാവല്ലേ നമ്മള് അല്ലെ. ശരീരം അല്ല, നമ്മള് ജീവാത്മാവാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെന്ന് പറയുമ്പോൾ ജീവാത്മാവാണ്. അപ്പൊ ഈ ജീവാത്മാവിന് നമ്മുടെ ഈ ശരീരത്തെ കുറിച്ച് അറിയാം. ഈ ജീവാത്മാവിനെ കൂടാതെ ആരും കൂടെ ഉണ്ട് നമ്മുടെ ശരീരത്തില്? പരമാത്മാവ്.
ആ പരമാത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയില്ലേ? അറിയാം. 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 രണ്ട് പേരുണ്ട് നമ്മളെ കുറിച്ച് അറിയുന്നല്ലേ. അതാണ് ഈ അധ്യായത്തില് പഠിക്കുന്നത്. ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽസ് ഒന്നും ഈ ഒരു ഇതിൽ സ്ലൈഡിൽ തന്നിട്ടില്ല. കുറച്ച് ഞാൻ ടെക്സ്റ്റ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അത് വായിച്ചു തരാം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. ബദ്ധനായ ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. എന്താണ് ശരീരം? ശരീരം ഇന്ദ്രിയങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ബദ്ധനായ ജീവാത്മാവ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവിനനുസരിച്ച് അയാൾക്കൊരു ശരീരം അഥവാ പ്രവർത്തന മേഖല ലഭിക്കുന്നു. അതുകൊണ്ടാണ് ശരീരത്തെ ക്ഷേത്രം അഥവാ ബദ്ധ ജീവാത്മാവിന്റെ കർമ്മവേദി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ കർമ്മവേദിയാണ് അല്ലെ. നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു കർമ്മവേദി, അതാണ് ശരീരം. എന്താണ് ബദ്ധ ജീവാത്മാവ് ആഗ്രഹിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയെ എത്രമാത്രം നിയന്ത്രിക്കാൻ പറ്റുമോ അല്ലെ, കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അതിന്റെ മേലെ നമുക്ക് ആധിപത്യം സ്ഥാപിക്കണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനെ സഹായിക്കുന്നത് ആരാണ്? ഇന്ദ്രിയങ്ങൾ അല്ലെ. ഇന്ദ്രിയങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നു. ജീവാത്മാവ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവിനനുസരിച്ച് അയാൾക്ക് ഒരു ശരീരം അഥവാ പ്രവർത്തന മേഖല ലഭിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കർമ്മവേദിയാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത് അല്ലെ. ഈ ക്ഷേത്രത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ശരീരം എന്ന് പറയുന്നത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യാൻ, ഇന്ദ്രിയങ്ങൾക്ക് എത്രത്തോളം ആസ്വദിക്കാനുള്ള കഴിവുണ്ടെന്നതിനനുസരിച്ചാണ് നമുക്കൊരു ശരീരം കിട്ടിയിട്ടുള്ളത്. ആ ശരീരമാണ് ഭഗവാൻ പറഞ്ഞു ക്ഷേത്രം എന്ന്. താൻ ശരീരമാണെന്ന് വിചാരിക്കുന്നത് ക്ഷേത്രജ്ഞൻ അഥവാ ക്ഷേത്രത്തെ അറിയുന്നവൻ. ക്ഷേത്രവും ക്ഷേത്രജ്ഞനും അഥവാ ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ പ്രയാസമില്ല. ബാല്യം മുതൽ വാർദ്ധക്യം വരെ ഏതൊരാളുടെയും ശരീരത്തിന് വിവിധ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാലും അയാൾ അതേ വ്യക്തിയായി തന്നെ ഇരിക്കുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഇതിനകത്ത് പറഞ്ഞു തരുന്ന ചില പ്രഭുപാദർ എന്താ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാല്, നമുക്ക് ഈ ശരീരം അല്ലെ, ശരീരം നമ്മൾ ശൈശവത്തിൽ ഇരിക്കുന്ന ശരീരം നമുക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ തന്നെ ശരീരമാണത് അല്ലെ. ഒരു 6 മാസം പ്രായമായിരിക്കുന്ന ഒരു കുട്ടി, ഒരു 5 വയസ്സ് പ്രായമായിരിക്കുന്ന ഒരു കുട്ടി, നമ്മളൊരു എക്സാമ്പിൾ എടുക്കുകയാണ്. നമുക്ക് നമ്മുടെ കുട്ടികളെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ, നമുക്ക് കുട്ടികളില്ല, നമ്മൾ തന്നെ ബാല്യകാലത്തിലുള്ള ഫോട്ടോ നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതാണ്. അപ്പോ ഞാനാണ് ആ വ്യക്തി നമുക്കറിയാം അല്ലെ. നമ്മളെ കുട്ടിയിലുള്ള ഒരു ഫോട്ടോ കണ്ടുകഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് എന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ ആണെന്ന് പറയും. പക്ഷെ ആ വ്യക്തിയാണോ നമ്മളിപ്പോ? നമ്മൾ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ടാവും അല്ലെ. നമ്മൾ ആ ഒരു വ്യക്തിയായിട്ട് യാതൊരു സാമ്യം പോലും നമുക്കിപ്പോ ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പൊ ആ വ്യക്തിയാണോ? ശരീരം കൊണ്ട് നമ്മൾ അല്ല. അപ്പൊ ശരിക്കും എന്തിനാണ് ഈ മാറ്റം സംഭവിക്കുന്നത്? ശരീരത്തിനാണ് ഈ മാറ്റം സംഭവിക്കുന്നത് അല്ലെ. ഞാൻ എന്ന് പറയുന്ന ജീവാത്മാവിന് ഒരു ചേഞ്ചസും ഇല്ല. ആ കുട്ടിയിലുള്ള അതേ ഞാൻ തന്നെയാണ് ഇത്രയും പ്രായമായിട്ടിരിക്കുന്ന ഈ ഞാൻ. അപ്പൊ പിന്നെ ഞാൻ എന്ന് പറയുന്ന ജീവാത്മാവിന് ഒരു വ്യത്യാസം ഇല്ല. പിന്നെ ആർക്കാണ് വ്യത്യാസം ഉള്ളത്? ശരീരം അല്ലെ. ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ഈ ശരീരം എപ്പോഴും എന്താണ്? ചേഞ്ചിങ് ആണ്. പക്ഷെ ഞാൻ എന്ന് പറയുന്ന ജീവാത്മാവ് എപ്പോഴും അൺചേഞ്ചിങ് ആയിട്ടല്ല, ഒരിക്കലും ചേഞ്ചസ് ഇല്ലാതെ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ജീവാത്മാവായിട്ടുള്ള നമുക്ക് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഉണ്ടാവുന്നില്ല. ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്ന ഉത്തരം എന്തൊക്കെയാണ്? ശരീരം ക്ഷേത്രം എന്ന് പറയുന്നു. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരമാണ്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. എന്തൊക്കെയാണ് അർജുനൻ ചോദിച്ച ചോദ്യം? ഇവിടെ കുറെ ചോദ്യം ഉണ്ട് ഇല്ലേ. പ്രകൃതി എന്താണ്? പുരുഷൻ എന്താണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ എന്താണ്? ഇതിൽ 2 എണ്ണത്തിന്റെ ഉത്തരം ഭഗവാൻ പറഞ്ഞു. ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ഇതിനെ അറിയുന്നവൻ. ഇതിനെ അറിയുന്നവൻ ആരാണ്? ശരിക്കും ജീവാത്മാവാണ് ഇതിനെ അറിയുന്നത്. ഒരു ക്ഷേത്രജ്ഞൻ. 2 ക്ഷേത്രജ്ഞന്മാരുണ്ടെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ് ജ്ഞാനം? ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി എത്ര ക്ഷേത്രജ്ഞന്മാരുണ്ടെന്ന് പറയുന്നു? ജീവാത്മാവ് ഒരു ക്ഷേത്രജ്ഞനാണ്. കാരണം ആ ജീവാത്മാവിന് എന്താ അറിയാൻ പറ്റുന്നത്?
ശരീരത്തെ പറ്റി. ഞാനെന്ന് പറയുന്ന ജീവാത്മാവിന് എന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ അല്ലെ? നിങ്ങളുടെ ആരുടെയെങ്കിലും ശരീരത്തെ കുറിച്ച് എനിക്ക് അറിയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ എന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ, അതേ പരമാത്മാവാണ് നമ്മൾ എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത്. ഒരു വ്യത്യാസമില്ല. അപ്പൊ എന്റെ ഉള്ളിലുള്ള അതേ പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും, ജീവനുള്ള എല്ലാറ്റിലും ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള പരമാത്മാവിന് ആരെ കുറിച്ചൊക്കെ അറിയാം? എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം അല്ലെ? അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ എല്ലാവരുടെയും ശരീരത്തിന്റെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയുന്ന ക്ഷേത്രജ്ഞനാണ്. നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമല്ല, ജീവാത്മാവെന്ന് പറയുന്നത് ആ ഒരു ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്ന ക്ഷേത്രജ്ഞനാണെങ്കിൽ, പരമാത്മാവെന്ന് പറയുന്ന ഭഗവാൻ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയുന്ന ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ 2 ക്ഷേത്രജ്ഞന്മാരെ കുറിച്ച് പഠിച്ചു അല്ലെ? നമ്മള് അർജുനൻ ചോദിച്ച ചോദ്യം, അതിൽ 2 എണ്ണത്തിനാണ് ഉത്തരം പറഞ്ഞത്. ഒന്ന് ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ശരീരമാണ്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനെയാണ് ക്ഷേത്രജ്ഞൻ എന്നുള്ള പേര് അല്ലെ? നമ്മള് സുന്ദരൻ ആയിട്ടുള്ള വ്യക്തി സുന്ദരൻ എന്ന് പറയും അല്ലെ? അപ്പോ അതുപോലെ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ എന്നതാണ് ക്ഷേത്രജ്ഞൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ അത് ഒന്ന് പരമാത്മാവും മറ്റൊന്ന് ജീവാത്മാവ്. ജീവാത്മാവിന് ഒരു ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, പരമാത്മാവിന് സർവ്വ ശരീരത്തെ കുറിച്ചും അറിവുണ്ടായിരിക്കും. തക്ഷേത്രം യദ്ധികാരീയത. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പർപ്പോട്ടെന്ന് പറയാനുണ്ട്. ചിത്രകാരൻ, ചിത്രഫലകം, ചിത്രം എന്നിവയെ അതാത് നിലയിൽ തന്നെ കാണാൻ കഴിയണം. അതായത് പ്രഭുപാദരുടെ പർപ്പോട്ടാണ്. നമ്മൾ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ ഇങ്ങനെ നമ്മൾ ഓരോന്ന് വ്യത്യസ്തമായിട്ട് പറയുന്നുണ്ടാവും. അതുപോലെ ഇവിടെ പറയണം, ഒരു ചിത്രകാരനുണ്ടാവും. ഒരു ചിത്രം വരയ്ക്കുമ്പോൾ അതിൽ എന്തൊക്കെയുണ്ട്? ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്നുണ്ട്, ഒരു ഫലകം ഉണ്ടാവും അല്ലെ? ചിത്രം വരയ്ക്കാനുള്ള ഒരു സർഫേസ്, ഒരു പ്ലേസ്, ഒരു പേപ്പർ ആണെങ്കിൽ പേപ്പർ, അല്ലെങ്കിൽ ഒരു ചുമരാണെങ്കിൽ ചുമരിലാണ് നമ്മൾ ചിത്രം വരയ്ക്കുന്നതെങ്കിൽ ആ ചുമര്, അതിന്റെ ഒരു സർഫേസ്, അതാണ് ചിത്രഫലകം എന്ന് പറയുന്നത്. ചിത്രം, അതുപോലെ ചിത്രം വരച്ചിരിക്കുന്ന ചിത്രം, ഇങ്ങനെ 3 ഫാക്ടർ ഉണ്ട് അതിൻ്റെ അകത്ത് അല്ലെ? എന്നിവയെ അതാത് നിലയിൽ തന്നെ കാണാൻ കഴിയണം. അപ്പൊ ഇവിടെ ശരീരം, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ 3 കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിച്ചത് അല്ലെ? പ്രകൃതി എന്നാൽ കർമ്മക്ഷേത്രമായ ഭൗതിക ലോകവും ആ പ്രകൃതി അനുഭവിക്കുന്ന വ്യക്തി ജീവാത്മാവും രണ്ടിന്റെയും പരമനിയന്താവ് ഭഗവാനുമാണ്. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? കർമ്മക്ഷേത്രമായ ഈ ഭൗതിക ലോകം, അതാണ് ഈ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഇതാണ് അർജുനൻ ചോദിച്ച ചോദ്യം അല്ലെ? പ്രകൃതി എന്ന് പറയുന്നത് കർമ്മക്ഷേത്രമായ ഈ ഭൗതിക ലോകത്തെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതി അനുഭവിക്കുന്ന വ്യക്തി ആരാണ്? നമ്മളെ ജീവാത്മാക്കളാണ് അല്ലെ? നമ്മൾ ഓരോരുത്തരുമാണ് അതിനെ അനുഭവിക്കുന്നത്. അപ്പൊ അതിനെ അനുഭവിക്കുന്നത്, അതായത് ഭൗതിക പ്രകൃതി അനുഭവിക്കുന്ന ജീവാത്മാക്കള്. പിന്നെ രണ്ടിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ആളാണ് ആര്? പരമനിയന്താവായിട്ടുള്ള ഭഗവാൻ അല്ലെ? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നു, ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും നിയന്ത്രകനായിട്ടുള്ള ഭഗവാൻ. ബ്രഹ്മത്തെ കുറിച്ച് 3 ധാരണകളുണ്ട്. പിന്നെ ഭഗവാനോട് എന്തൊക്കെ ചോദിച്ചു അർജുനൻ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാന വിഷയം. അതെ. അപ്പൊ അർജുനൻ ചോദിച്ച ചോദ്യത്തിന് പ്രകൃതി ചോദിച്ചു. പ്രകൃതി നമ്മൾ പറഞ്ഞു കർമ്മക്ഷേത്രമായ ഭൗതിക ലോകം എന്ന് പറഞ്ഞു. ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ക്ഷേത്രജ്ഞന്മാർ 2 ഉണ്ട്, ഒന്ന് ജീവാത്മാവ്, മറ്റൊന്ന് പരമാത്മാവ്. ഇനി ബ്രഹ്മത്തെ കുറിച്ച് പൊതുവെ 3 ധാരണകളുണ്ട്. കർമ്മക്ഷേത്രം എന്ന നിലയിൽ പ്രകൃതി ബ്രഹ്മനാണ്. ജീവനും വ്യക്തിഗത ജീവാത്മാവ് ബ്രഹ്മൻ തന്നെ. അത് ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നു. ഇവ രണ്ടിന്റെയും നിയന്താവും ബ്രഹ്മൻ തന്നെ. അപ്പൊ ബ്രഹ്മൻ എന്ന് മൂന്ന് കാര്യങ്ങളെ പറയുന്നുണ്ടെന്ന് പറയുന്നു. ബ്രഹ്മത്തെ കുറിച്ച് കർമ്മക്ഷേത്രം എന്ന നിലയിൽ പ്രകൃതി ബ്രഹ്മമാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയും ബ്രഹ്മമാണ്. എങ്ങനെയാണെങ്കിൽ കർമ്മക്ഷേത്രം എന്ന നിലയില് ഭൗതിക പ്രകൃതിയെ ബ്രഹ്മം എന്ന് പറയുന്നു. ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. പിന്നെ ഇതിന്റെ രണ്ടിന്റെയും നിയന്താവായിട്ടുള്ള ഭഗവാനും ബ്രഹ്മമാണ് എന്ന് പറയുന്നു. അദ്ദേഹമാണ് യഥാർത്ഥ നിയന്താവ്. അപ്പൊ ഭഗവാനെ വിളിക്കുന്ന പേരെന്താണ്? പരബ്രഹ്മം എന്ന് പറയും അല്ലെ? എല്ലാം എന്താണ്? ബ്രഹ്മമാണ്. പക്ഷെ ഭഗവാൻ പരബ്രഹ്മമാണ്, ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്നത്. ഈ 2 നാദാക്കളിൽ ഒരാൾക്ക് പിഴവ് പറ്റാവുന്നതാണ്, മറ്റേയാൾക്ക് ഒരിക്കലും പിഴവ് പറ്റുന്നതല്ല.
ഒരാൾ ആശ്രിതനാണെങ്കിൽ മറ്റേയാൾ മേധാവിയാണ്. ഈ ക്ഷേത്രജ്ഞന്മാർ രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന് കരുതുന്നവർ ഞാനും കർമ്മക്ഷേത്രത്തിന്റെ ജ്ഞാതാവ് തന്നെ എന്ന ഭഗവത് വചനത്തിന് വിരുദ്ധമായാണ് മനസ്സിലാക്കുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ക്ഷേത്രജ്ഞന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ. ഒന്ന് ജീവാത്മാവ്, മറ്റൊന്ന് പരമാത്മാവ്. അതിന്റെ ഒരു പ്രത്യേകത, ഒരാൾക്ക് പിഴവ് പറ്റും, മറ്റേയാൾക്ക് പിഴവ് പറ്റില്ല. ആർക്കാണ് പിഴവ് പറ്റുന്നത്? നമ്മളെ ജീവാത്മാക്കൾക്ക് പിഴവ് പറ്റും, പക്ഷെ പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞന് ഒരിക്കലും പിഴവ് പറ്റില്ല. ഇത് രണ്ടും ഒന്നാണെന്ന് വിചാരിക്കുന്നത്, അതായത് ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത് രണ്ടല്ല ഒന്നാണെന്ന് വിചാരിക്കുന്നത് എന്താണ് പറയുന്നു? ഭഗവത് വചനത്തിന് വിരുദ്ധമായാണ് അവർ മനസ്സിലാക്കുന്നത്. കയറ് കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് അവരെന്ന് പറയുന്നു. അവരെ അജ്ഞാനികൾ എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കി. ഇനി എന്തൊക്കെ പറഞ്ഞു തരാനുണ്ട് ഭഗവാൻ? പുരുഷൻ പറയാനുണ്ട്, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് അല്ലെ. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. അപ്പോ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തിന്റെ ഘടന ഇങ്ങനെയാണ്, അത് എന്തെല്ലാം പദാർത്ഥങ്ങളെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, ആരുടെ വരുതിയിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്, എപ്രകാരം മാറ്റങ്ങൾ നേരിടുന്നു, അങ്ങനെയുള്ള മാറ്റങ്ങളുടെ ഉൽപ്പത്തി എവിടെ നിന്ന്, കാരണങ്ങൾ എന്തൊക്കെ, വ്യക്തിഗത ജീവാത്മാവിന്റെ അന്തിമ ലക്ഷ്യം എന്ത്, യഥാർത്ഥ രൂപം എന്ത് എന്നതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. വ്യക്തിഗത ജീവാത്മാവും പരമാത്മാവിനും തമ്മിലുള്ള വ്യത്യാസം, അവയുടെ വ്യത്യസ്തങ്ങളായ സ്വാധീനതകൾ, സാധ്യതകൾ എന്നിവയെ കുറിച്ചും അറിയണം. സർവ്വ ശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണത്. അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. പ്രബലമായതിനെയും ദുർബലമായതിനെയും ഒരുപോലെ ആണെന്ന് വിചാരിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നു. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈഃ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ച് ജ്ഞാനം വിവിധ നമ്മുടെ വൈദിക ഗ്രന്ഥങ്ങളിൽ ഇതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഋഷീശ്വരന്മാർ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്, സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ദ്വൈതഭാവങ്ങൾ വിവാദ വിഷയമായതിനാൽ പ്രാമാണിക ഗ്രന്ഥമായ വേദാന്ത സൂത്രത്തെ മുൻനിർത്തിക്കൊണ്ട് കൃഷ്ണൻ ഈ വിഷയത്തെ പരാമർശിക്കുന്നു. അപ്പോ ഭഗവാന്റേതായ രീതിയിലല്ല ഇവിടെ പറയുന്നത്, ഭഗവാൻ എങ്ങനെയാണോ വേദാന്ത സൂത്രം. പക്ഷെ ഭഗവാൻ 15-ാം അധ്യായത്തിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താണ്? വേദൈശ സർവേ അഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവചാഹം. വേദങ്ങളിലൂടെ അറിയേണ്ടതും വേദങ്ങൾ ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ ആ വേദപ്രകാരമാണ് ഭഗവാൻ ഇവിടെ നമുക്ക് സമർത്ഥിച്ചു തരാൻ പോകുന്നത്, എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത് എന്ന്. ഇതിനകത്ത് ശ്രീ പ്രഭുപാദരുടെ പർപ്പോട്ടിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പാരഗ്രാഫ് ഞാനിപ്പോ വായിക്കാം. അത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്, അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ വായിക്കാതെ പറ്റില്ല. കർമ്മരംഗമാണ് ക്ഷേത്രം. ക്ഷേത്രജ്ഞരാകട്ടെ രണ്ടു തരത്തിലുണ്ട്, വ്യക്തിഗത ജീവിതത്തെയും പരമാത്മാവും. ഹരേ കൃഷ്ണ. കർമ്മരംഗമാണ് ക്ഷേത്രം. ക്ഷേത്രജ്ഞരാകട്ടെ രണ്ടു തരത്തിലുണ്ട്, വ്യക്തിഗത ജീവസത്തെയും പരമാത്മാവും. ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠ എന്ന് തൈത്തരീയ ഉപനിഷത്ത് പറയുന്നു. ഭഗവത് ശക്തിയുടെ ഒരു ആവിഷ്കാരമാണ് അന്നമയം എന്നത്. അപ്പൊ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് എടുത്ത് പറയാണ് ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠ. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തേത് അന്നമയം. അന്നമയം എന്ന് പറയുന്നത് എന്താണ്? അന്നത്തെ ആശ്രയിക്കുന്ന ജീവിതം, ഭൗതികതയുള്ള പരമപുരുഷ സാക്ഷാത്കാരമാണിത്. അപ്പൊ നമ്മൾ അന്നത്തെ ആശ്രയിച്ച് ജീവിക്കുന്നതും ഭൗതികതയിലുള്ള പരമപുരുഷ സാക്ഷാത്കാരമാണ്. പിന്നെ പ്രാണമയം, അന്നമയ സാക്ഷാത്കാരത്തിനപ്പുറം നിരപേക്ഷ തത്വത്തെ ജീവലക്ഷണങ്ങളിൽ അഥവാ ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിക്കാം. അതിനെയാണ് പ്രാണമയം എന്ന് പറയുന്നത്. അതായത് ജീവലക്ഷണങ്ങളിൽ, ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിക്കുന്നതിന്. ആദ്യത്തേത് അന്നമയം, അത് ഏറ്റവും താഴത്തെ ലെവലിലുള്ളതാണ്. അത് ഭൗതിക
നിലയിലുള്ള പരമപുരുഷ സാക്ഷാത്കാരം എന്ന് പറയുന്നു. അതിന്റെ ഉയർന്ന തലമാണ് പ്രാണമയം. അത് ജീവലക്ഷണങ്ങളിൽ അഥവാ ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിക്കുന്നു. ഭഗവാനെ പരമനിരപേക്ഷ തത്വത്തെ ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിക്കുന്നു. ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവലക്ഷണങ്ങൾക്കപ്പുറം വിചാരം, വികാരം, ഇച്ഛ എന്നിവയുടെ സാക്ഷാത്കാരമായി. പിന്നെ ഉള്ളത് വിജ്ഞാനമയം എന്ന ബ്രഹ്മ സാക്ഷാത്കാരമാണ്. ഇതിൽ മനസ്സും ജീവലക്ഷണങ്ങളും ജീവസത്തയിൽ നിന്ന് ഭിന്നങ്ങളായി അറിയപ്പെടുന്നു. അപ്പോൾ മനസ്സും ജീവലക്ഷണങ്ങളും രണ്ടായിട്ട് കണക്കാക്കിക്കൊണ്ടുള്ള ഒരു വിജ്ഞാനമയമാണ് വിജ്ഞാനമയ സാക്ഷാത്കാരം, അല്ലെ? വിജ്ഞാനമയം എന്ന് പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം. വിജ്ഞാനമയം എന്ന ബ്രഹ്മസാക്ഷാത്കാരം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? മനസ്സും ജീവലക്ഷണങ്ങളും വ്യത്യാസമായിട്ട് കണക്കാക്കുന്നു. അടുത്ത പടിയാണ് ആനന്ദമയം, പരമാനന്ദത്തിന്റെ സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഇങ്ങനെ 5 ഘട്ടങ്ങളാണുള്ളത്. അപ്പൊ ഈ 5 ഘട്ടങ്ങളിലൂടെയാണ് ബ്രഹ്മസാക്ഷാത്കാരം വരുന്നത്. അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അങ്ങനെയാണ് 5 എണ്ണം വരുന്നത്. ആനന്ദമയം എന്നറിയപ്പെടുന്ന ഇവയ്ക്ക് അതീതമാണ് ആനന്ദമയം എന്നറിയപ്പെടുന്ന പരമപുരുഷൻ. ആനന്ദമയോഭ്യാസ എന്ന് വേദാന്ത സൂത്രം പറയുന്നു. അപ്പോൾ ഈ 5 കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പാരഗ്രാഫിൽ. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛാദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഈ കാര്യങ്ങളും കൂടെ ക്ഷേത്രമായിട്ടും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിൽ എന്തൊക്കെയാ പറയുന്നത്? 5 മഹാഭൂതങ്ങൾ, അല്ലെ? 5 മഹാഭൂതങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി, രാപോ, നലോ, വായു, ഖമ്മൻ. ഭൂമി, ജല, വായു, ആകാശം. അതെ, 5 എണ്ണം. 5 പഞ്ചമഹാഭൂതങ്ങൾ. പിന്നെയോ മിഥ്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത. പിന്നെ 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ. 10 ഇന്ദ്രിയങ്ങളും 5 ഇന്ദ്രിയ വിഷയങ്ങളും. പിന്നെ മനസ്സ്, ബുദ്ധി, അവ്യക്തത, അല്ലെ? മിഥ്യഹങ്കാരം, മനസ്സ്, ബുദ്ധി, വിദ്യഹങ്കാരം, അവ്യക്തത. ഇങ്ങനെ മൊത്തത്തിൽ 24 എണ്ണമാണ്. അപ്പൊ ക്വസ്റ്റ്യനിലുണ്ട് അതിനെ കുറിച്ച് ചോദിക്കുന്നപ്പോ ഇതൊക്കെ ചേർന്നതും എന്താണ്? ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവർത്തനങ്ങളായും പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെടുന്നുണ്ട്. വിദ്യാഹങ്കാരത്തിന്റെ സ്ഥൂലമായ പ്രതിനിധിയാണ് പഞ്ചമഹാഭൂതങ്ങൾ. ഭൗതിക സങ്കല്പത്തിന്റെ അഥവാ അജ്ഞാന വിധേയമായ തമോമയ ബുദ്ധിയുടെ വിദ്യാഹങ്കാരത്തിന്റെ ആദ്യ രൂപങ്ങളായ ഇവ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്തത ദശയെ പ്രതിനിധാനം ചെയ്യുന്നു. ഇങ്ങനെ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങളെയാണ് പ്രധാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, അവ്യക്തത പറഞ്ഞിട്ട്, അല്ലെ? ആ അവ്യക്തതയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്ത ദശയെ പ്രതിനിധാനം ചെയ്യുന്നു. ഇതിനെ പ്രധാന എന്ന് പറയുന്നു. അതാണ് ഇവിടെ അവ്യക്തത എന്ന് പറയുന്നത്. അതായത് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ, അതാണ് ഇവിടെ പ്രധാന അഥവാ അവ്യക്തത എന്ന് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടോ എല്ലാവർക്കും? അപ്പൊ ഇതിനകത്ത് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഘടകങ്ങളാണ്. ഇതൊക്കെ 24 ഘടകങ്ങൾ, അല്ലെ? ഇതും എന്താണ്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്, അല്ലെ? ക്ഷേത്രജ്ഞനല്ല, ക്ഷേത്രമായിട്ടാണ് പറയുന്നത്. കാരണം ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മുടെ ഭൗതിക പ്രകൃതി, നമുക്ക് ഒരു ഭൗതികമായ ശരീരം തന്നിട്ടുള്ളത്, അല്ലെ? നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള കമ്പോണൻസ് ആണ് ഇതൊക്കെ ഈ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ആധ്യാത്മിക പ്രകൃതിയിലുള്ളതല്ല, ഭൗതിക പ്രകൃതിയിലുള്ള കാര്യമാണ്. എന്തൊക്കെയാണ്? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, മനസ്സ്, പിന്നെ 10 ഇന്ദ്രിയങ്ങളും 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചേർന്ന് 24 എണ്ണമാകും. അവ്യക്തത എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ തന്നെയാണ്. അതിനെ പ്രധാന എന്ന് കൂടെ പറയുന്നു. അമാനിത്വമദംബിത്വം അഹിംസാക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാ വിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വങ്കഃ പുത്രധാര ഗൃഹാദിഷു
നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജന സംസദി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യാതതോന്യഥാ. ഒരുപാട് ശ്ലോകങ്ങൾ ചേർന്നില്ല, 8, 9, 10, 11, 12 5 ശ്ലോകങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ടുള്ള ഒരു വലിയൊരു വിവർത്തനമാണിത്. ഇവിടെ എന്തൊക്കെ പറയുന്നത്? വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, നിത്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ എന്താണ് ജ്ഞാനം, എന്താണ് അജ്ഞാനം, അതാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഈ 5 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ എന്താ പറയുന്നത്? വിനയം, ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളെ കുറിച്ചുള്ളതെല്ലാം അല്ലെ, ഇതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള തത്വചിന്തയിലൂടെ നിരപക്ഷ തത്വത്തെ കുറിച്ചും അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണ്. ഈ പറയുന്ന കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു അല്ലെ, വിനയം മുതൽ ഇങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള അറിവിനെ ജ്ഞാനം എന്നും ഇതല്ലാതെ എന്തൊക്കെയുണ്ടോ അതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്നും പറയുന്നു. അപ്പൊ ഇനി ഓരോന്നായിട്ട് നമുക്ക് പറയാം അല്ലെ. വിനയം, എന്താണ് വിനയം? വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതിരിക്കലാണ് വിനയം. എല്ലാവരും എന്നെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇല്ലാണ്ടിരിക്കുക, അതിനെയാണ് വിനയം എന്ന് പറയുന്നത്. ഗർവില്ലായ്മ അല്ലെ, അഹങ്കാരം, ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള ഒരു തോന്നൽ, അതാണ് ഗർവില്ലായ്മ. ഞാൻ എല്ലാം തികഞ്ഞ ആളാണ്, ഞാൻ നല്ല കഴിവുള്ള ആളാണ്, ബുദ്ധിയുള്ള ആളാണ്, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നിയ എന്താണ്? അതിൽ അഹങ്കാരം അല്ലെ, ഗർവമാണ് പറയുക. അഹിംസ, എന്താണ് അഹിംസ? അഹിംസ എന്നാൽ പരദ്രോഹം ചെയ്യാതിരിക്കലാണ്. ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാ നിരതരെന്ന് തന്നെ കരുതാമെന്ന് വാദർ പറയുന്നു. അപ്പോ മറ്റുള്ളവരെ നമ്മള് ഭക്തിയിലേക്ക് കൊണ്ടുവരണം, ആധ്യാത്മിക ബോധതലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ശരിക്കും അഹിംസ പറയുന്നത്. മറ്റ് ആർക്കും ദ്രോഹം ചെയ്യാതിരിക്കലാണ്. അഹിംസ പറഞ്ഞാൽ വെറും കൊലപാതകം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, ആർക്കും ദ്രോഹം ചെയ്യാതിരിക്കലും അതുപോലെ തന്നെ മറ്റുള്ളവരെ അവരുടെ എല്ലാവരും എന്താണ്? ജീവേര സ്വരൂപപോയി നിത്യേര കൃഷ്ണദാസ് എന്നാണ് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമല്ല ഭഗവാന്റെ ദാസൻ എന്ന് പറയുന്നത്, എല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണ്. അപ്പോ എല്ലാവരും അത് മറന്നു പോയത് കൊണ്ടാണ്. അപ്പൊ അവരെ അത് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതും അഹിംസയിൽ വരും. ക്ഷമ, എന്താണ് ക്ഷമ പറഞ്ഞു കഴിഞ്ഞാല്? തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ ശീലിക്കണം, ഇതാണ് ക്ഷമ. അപ്പൊ ആരെങ്കിലും നമ്മളെ പുച്ഛിച്ചു കഴിഞ്ഞാൽ അവരോട് ക്ഷമിക്കാൻ സാധിക്കുന്നതിനെയാണ് ക്ഷമ എന്ന് പറയുന്നത്. ഇനി ലാളിത്യം, എന്താണ് ലാളിത്യം? യഥാർത്ഥ സത്യം യാതൊരു കൗശലവും കൂടാതെ ശത്രുവിനോട് പോലും ആർജവത്തോടും തുറന്നു പറയാനുള്ള കഴിവാണ് ലാളിത്യം. അപ്പോൾ സത്യത്തെ ആർജവത്തോടുകൂടി തുറന്നു പറയാനുള്ള കഴിവിനെയാണ് ലാളിത്യം എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കൽ. ശുചിത്വം, ശുചിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? 2 തരം ശുചിത്വം ഉണ്ട്. ഒന്ന് ആന്തരിക ശുചിത്വം, ബാഹ്യമായ ശുചിത്വം അല്ലെ. ആന്തരികമായ ശുചിത്വം എങ്ങനെയാണ് ചെയ്യാ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെ ഉള്ള നാമജപമാണ് നമുക്ക് ആന്തരികമായ ശുചിത്വം തരുന്നത്. ബാഹ്യമായ ശുചിത്വം പല്ല് തേച്ച് കുളിച്ച് അല്ലെ, നല്ല വസ്ത്രം ധരിക്കുക. നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ പുതിയ വസ്ത്രം അല്ല ഉദ്ദേശിക്കുന്നത്, നല്ല അലക്കി വൃത്തിയാക്കിയ വിഴുപ്പല്ലാത്ത വസ്ത്രം ധരിക്കുക. അതാണ് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ഉള്ള ശുചിത്വം. സ്ഥൈര്യം, എന്താണ് സ്ഥൈര്യം? സ്ഥൈര്യം എന്നത് ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയമാണെന്ന് പറയുന്നു. ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കലാണ് ആത്മനിയന്ത്രണം. ഇനി ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇത്രയും പറയുന്നുണ്ട് അല്ലെ. എന്താണ് ആത്മസംയമനം എന്ന് പറയുന്നത്? ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കലാണ് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. ആധ്യാത്മിക പുരോഗതികൾക്ക് തടസ്സമാകുന്നത് എന്തും ഉപേക്ഷിച്ചേ തീരൂ, അത് യഥാർത്ഥ ത്യാഗം ഇതാണ്. അപ്പോ നമ്മൾ ത്യാഗം ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക പുരോഗതിക്ക് എന്താണോ തടസ്സം തരുന്നത് അതിനെയൊക്കെ നമ്മൾ ത്യജിക്കാൻ തയ്യാറാവണം.
പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി നമുക്കറിയാം അല്ലെ, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുമ്പോ അത് അത് വേണ്ടാന്ന് വെക്കണം അല്ലെ, അതിൽ അനാസക്തരാവണം നമ്മൾ. അപ്പൊ എല്ലാം നമുക്ക് ആസ്വദിക്കാൻ ഇന്ദ്രിയങ്ങൾ വളരെ പവർഫുൾ ആണെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധം അല്ലെ, ഇതാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്, അത് ഇല്ലാതിരിക്കണം. പിന്നെയോ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അപ്പൊ ജനിച്ച് മരിക്കുക, അതുപോലെ രോഗം വരും, വാർദ്ധക്യം വരും, ഇതൊക്കെ എല്ലാ ശരീരത്തിനും വരുന്നുണ്ടല്ലേ. അതിന് നമ്മൾ ദുഃഖിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. എന്താണ് ഈ വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ആരോടെങ്കിലും ശത്രുത മനോഭാവം വെച്ച് പുലർത്തുന്നതിനെയാണോ ഇവിടെ വൈരാഗ്യം എന്ന് പറയുന്നത്? അല്ല, നമ്മൾ ഈ സ്വന്തം എന്റേതെന്ന് കരുതുന്ന അതിനോടൊരു വിരക്തിയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. ഇവിടെ മക്കള്, ഭാര്യ, ഗൃഹം ഇതിനോടൊക്കെ നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്, അതിനോടുള്ള ഡിറ്റാച്ച്മെന്റിനെയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡിറ്റാച്ച്മെന്റും സ്നേഹമില്ലായ്മയും അത് നമ്മൾ ചിന്തിക്കും അല്ലെ. നമുക്ക് മക്കളുണ്ട്, അപ്പൊ മക്കളോട് സ്നേഹം ഇല്ലാതെ പെരുമാറണം എന്നാണോ അർത്ഥം? ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് സ്നേഹം ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയല്ല. പിന്നെന്താണത്? ഇപ്പോ ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ജോലി ചെയ്യുന്ന പോലെ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കും. നമ്മള് ഒരു ദോശക്കല്ലിൽ ദോശ ഉണ്ടാക്കാറില്ലേ എല്ലാവരും? ആ ദോശ അതിൽ ഒഴിക്കുമ്പം അതിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണോ എല്ലാവരും ഉണ്ടാക്കുന്നത്? അതിന് ഇളകി കിട്ടണം അല്ലെ. കിട്ടിയാലേ നമ്മൾ ആ ദോശ ഉണ്ടാക്കുന്നതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പൊ ആ ഇളകി കിട്ടണം, അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഉണ്ടാക്കുകയും വേണം, അതിന് ഇളകി കിട്ടുകയും വേണം. അതുപോലെയാണ് നമ്മൾ ഈ ബന്ധങ്ങളോടൊക്കെ നിൽക്കേണ്ടത്. അതായത് നമ്മുടെ കുട്ടികളാണ് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഒരുപാട് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ അത് നമ്മളെ ബുദ്ധിമുട്ടിക്കും ഒരുപാട്. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. ഇപ്പൊ ഇതൊക്കെ ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടി ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. സുഖദുഃഖങ്ങളിൽ അക്ഷോഭിത. അപ്പൊ സുഖം വരുമ്പോ ഒരുപാട് സന്തോഷം, ദുഃഖം വരുമ്പോ ഒരുപാട് വേദന, ഇത് ഉണ്ടാവാൻ പാടില്ല. അക്ഷോഭ്യതയാണ് പറഞ്ഞത്, ശോഭിക്കാനല്ല പറഞ്ഞത്, ശോഭിക്കാതിരിക്കുന്ന അവസ്ഥ. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഭക്തി അല്ലെ, നിഷ്കളങ്കമായ ഭക്തി. അതായത് കളങ്കം ഉണ്ടാവാൻ പാടില്ല. എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചാവരുത്, അല്ലെങ്കിൽ എന്റെ ലാഭം നോക്കിയിട്ടാവരുത്. അങ്ങനെ നിഷ്കളങ്കമായ ഒരു ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ അസത് സംഘമായിട്ട് നമ്മൾ കൂട്ടുചേരാതിരിക്കണതാണ് അതിൻ്റെ അകത്ത് മെയിൻ ആയിട്ടുള്ളത്. അതായത് ഏകാന്തത എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ലോൺലി ആയിട്ട് ഇരിക്കുക എന്നുള്ളതല്ല. ഭക്തന്മാരുമായിട്ട് സംഘം ചേരണം, അഭക്തന്മാരുമായിട്ട് വിട്ടു നിൽക്കണം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ. ഇവയെല്ലാം ജ്ഞാനമാണ്. അപ്പൊ എന്താണ് ജ്ഞാനം എന്ന് എല്ലാവർക്കും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. വിനയം, ഗർവമില്ലായ്മ, എല്ലാവരും വേണമെങ്കിൽ ഒന്ന് ഇതിന്റെ ഫോട്ടോ എടുത്ത് വെച്ചോളൂ. ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാൻ നിങ്ങൾക്ക് സമയം തികയോന്ന് അറിയില്ല. ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് കൊണ്ട് എടുത്തു വെച്ചോളൂ. ബുക്കുള്ളവര് ബുക്കിൽ നോക്കി വായിച്ചോളൂ കേട്ടോ. ബുക്കിൽ വൃത്തിയായിട്ടുണ്ട്, എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് പ്രഭുമാത്ര. അപ്പൊ എന്താണ് ജ്ഞാനം? നമ്മള് അടുത്ത ചോദ്യം അതാണ്, ജ്ഞാനം എന്താണെന്നുള്ളൊരു ചോദ്യം ഉണ്ട് അല്ലെ. അർജുനന്റെ ചോദ്യത്തില്, ഫസ്റ്റ് ചോദ്യത്തില് ജ്ഞാനം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ മനസ്സിലായല്ലോ എല്ലാവർക്കും എന്താണ് ജ്ഞാനം എന്ന്. ജ്ഞാനം എന്താണ്? ഇപ്പൊ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? പ്രകൃതി എന്താന്ന് പറഞ്ഞു, പുരുഷൻ പറഞ്ഞില്ല അല്ലെ. പ്രകൃതി പറഞ്ഞു, ക്ഷേത്രം പറഞ്ഞു, ക്ഷേത്രജ്ഞൻ പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു. ഇനി ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതാണ് അടുത്തൊരു സബ്ജക്ട് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ജ്ഞേയം യത്ര പ്രവക്ഷ്യാമി യത്നാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മാനസത്തന്നാസദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ ജ്ഞേയമായ അതിനെ. അപ്പൊ അതാണ് ജ്ഞേയം എന്ന് പറയുന്നത് അല്ലെ. സനാതനമായതിനെ ആസ്വദിക്കാനുള്ള അറിവ്, അതാണ് ജ്ഞേയം. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത്, ജ്ഞേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തിനെ കുറിച്ചാണോ നമ്മൾ അറിയേണ്ടത് അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത് അല്ലെ. എന്തിനെ കുറിച്ചാണ്? സനാതനമായതിനെ ആസ്വദിക്കുന്നതിനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചുള്ളതാണ്. അനാദി എന്ന് പറഞ്ഞാൽ എന്താണ്? തുടക്കമില്ലാത്തത്, ആദി ഇല്ലാത്തത് എന്നാണ് അല്ലെ. തുടക്കമില്ലാത്തതും ഭഗവാനെ മാത്രം ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്.
സർവതഃ പാണിപാദം തത് സർവതോക്ഷി ശിരോമുഖം സർവതശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പോ സർവവ്യാപിയായിട്ടാണ് ആരുള്ളത്? പരമാത്മാവ് ഉള്ളത് അല്ലെ. സർവതഃ പാണിപാദം തത് സർവതോക്ഷി ശിരോമുഖം, എല്ലായിടത്തും കണ്ണുകളുണ്ട്, തലകളുണ്ട്, മുഖങ്ങളുണ്ട് അല്ലെ, എല്ലായിടത്തും ചെവികളുണ്ട്. അപ്പൊ എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. സകല ജീവജാലങ്ങളെയും അത് ഉൾക്കൊള്ളുന്നു. ആദി മഹാഗുരുവായ ബ്രഹ്മാവ് മുതൽ കൊച്ചുറുമ്പ് വരെയുള്ള എല്ലാ വ്യക്തിഗത ജീവസത്തകളും ഭഗവത് ശരീരത്തിൽ വാഴുന്നുണ്ട്. അതുകൊണ്ട് എണ്ണമറ്റ കൈകളും കാലുകളും നേത്രങ്ങളും അസംഖ്യം ജീവികളും പരമാത്മാവിന്റെ ഈ ശരീരത്തിൽ നിലകൊള്ളുന്നു. ഇത് നമ്മൾ ഭഗവാന്റെ വിശ്വരൂപം കണ്ടതുപോലെ അല്ലെ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. പരമാത്മാവ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവ് ഒരേ പരമാത്മാവാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത് എല്ലാ കൈകളും കാലുകളും ഒക്കെ പരമാത്മാവിന്റെ സർവവ്യാപിത്വം, അതായത് എല്ലാവരിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വ്യക്തിഗത ജീവാത്മാവിന് എല്ലായിടത്തും കൈകാലുകളോ കണ്ണുകളോ ഉണ്ടെന്ന് പറയാനാവില്ല. അത് സാധ്യവുമല്ല. തന്റെ കൈകാലുകൾ എങ്ങും വ്യാപിച്ചിട്ടുണ്ടെന്നും അജ്ഞാനം കൊണ്ടാണ് തനിക്കറിയാത്തതെന്നും യഥാജ്ഞാനം ഉദിച്ചാൽ അത് ബോധ്യപ്പെടുമെന്നുമാണ് ജീവൻ ഓർക്കുന്നതെങ്കിൽ ആ ധാരണ മഹാ അബദ്ധം തന്നെ. അപ്പോ നമ്മൾ എങ്ങാനും നമ്മൾ ചിന്തിക്കുവാണ് നമ്മളും ഭഗവാനെ പോലെ സർവ്വവ്യാപിയാണ് അല്ലെ, എന്റെ കൈകാലുകളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് മണ്ടത്തരമാണെന്ന് ഇവിടെ പറയുന്നു, മഹാ അബദ്ധമാണെന്ന് പറയുന്നു. വ്യക്തിഗതനായ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ പരിമിതികളാൽ ബദ്ധനാകിയാൽ പരമോത്കൃഷ്ടനല്ല. ഭഗവാൻ ഈ ജീവനിൽ നിന്ന് വ്യത്യസ്തനാണ്. ഭഗവാന് തന്റെ കൈ സീമാതീതമായി നീട്ടാം. വ്യക്തിഗത ജീവാത്മാവിന് ആ കഴിവില്ലതാണ്. അപ്പോ നമ്മള് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ പരിമിതമാണ്, ഭഗവാൻ അപരിമിതനാണ് അല്ലെ. എല്ലാവരിലും പരമാത്മാവായിട്ട് ഇരിക്കുന്ന ഭഗവാൻ. ഇവിടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് ആരെങ്കിലും ഒരു പൂവോ ഫലമോ കുറച്ച് വെള്ളമോ തന്നാൽ ഞാനത് സ്വീകരിക്കുമെന്ന്. ഭഗവാൻ അതിദൂരസ്ഥനാണെങ്കിൽ ഇതെങ്ങനെ സാധ്യമാകും? ഭൂമിയിൽ നിന്ന് വളരെ അകലെ സ്വന്തം താമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭക്തന്റെ ഉപഹാരം അവിടുന്ന് സ്വീകരിക്കും. അപ്പോ ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, പത്രം പുഷ്പം ഫലം തോയം യോനി ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി പരതം അശ്നാമി പ്രേതാത്മനഃ അല്ലെ. അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കും എന്ന് പറഞ്ഞു. ഭഗവാൻ അത് സ്വീകരിക്കുന്നത് ഭഗവാന്റെ ധാമത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ എങ്ങനെ സ്വീകരിക്കാൻ സാധിക്കും? അപ്പൊ ഭഗവാൻ ഒരേ സമയം വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ് അല്ലെ. എല്ലാവരുടെ അടുത്തും സമീപസ്ഥനുമാണ്. ഭഗവാന്റെ കൈകൾ എല്ലായിടത്തും ഉണ്ട് അല്ലെ. ഭഗവാന്റെ കൈകളും വായുകളും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. ഭഗവാൻ എന്തൊക്കെ നമ്മൾ കൊടുത്തോ അതൊക്കെ റിസീവ് ചെയ്യാൻ ഭഗവാന് സാധിക്കും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃക്ഷൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ ഭഗവാനെ കുറിച്ച് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനം അത് ഭഗവാനാണ് അല്ലെ. പരമാത്മാവായിട്ടുള്ള ഭഗവാനാണെങ്കിലും ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്ത് ഇന്ദ്രിയങ്ങളാണ് ഇല്ലാത്തത്? ഭൗതികമായ ഇന്ദ്രിയങ്ങളാണ് ഭഗവാൻ ഇല്ലാത്തത് അല്ലെ. ഭഗവാന് ഭൗതികമായ ഇന്ദ്രിയങ്ങളില്ല, അതീന്ദ്രിയനാണ് ഭഗവാൻ. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അദ്ദേഹം ഗുണാതീതൻ. അതുകൊണ്ടാണ് നിർഗുണൻ എന്ന് പറയുന്നത്. നമ്മള് ചിലര് പറയും ഭഗവാൻ നിർഗുണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണം ഇല്ലാത്തവനാണ്. അങ്ങനെയല്ല. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ടാണ് ത്രിഗുണാതീതൻ അല്ലെങ്കിൽ നിർഗുണൻ എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അതിന് അടിമപ്പെട്ട ആളല്ല, അതിന്റെ മാസ്റ്റർ ആണ് അല്ലെ, അതിന്റെ യജമാനനാണ്. ഈ ത്രിഗുണങ്ങളുടെ യജമാനനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഇവിടെ എന്താ പറയുന്നത്? പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും സർവ്വവ്യാപിയായിട്ട് ഇരിക്കുന്ന ആളാണല്ലേ. അതില് ചരങ്ങളിലും അചരങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നു എന്ന് പറയുന്നു.
അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ കഴിയാനോ അറിയാനോ കഴിയും. ഭഗവാൻ അണുവിലും അണുവാണ് അല്ലെ, വിഭുവിലും വിഭുവാണ്. അതായത് ചെറുതിൽ ഏറ്റവും ചെറുതാവാനും ഭഗവാൻ സാധിക്കും, ഏറ്റവും വലുതിൽ ഏറ്റവും വലുതാവാനും സാധിക്കും ഭഗവാൻ. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ അതിസൂക്ഷ്മഭാവം കാരണം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ കാണാനോ അറിയാനോ സാധിക്കില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഭഗവാൻ എവിടെയാണ്? സദാ ഭഗവാന്റെ ധാമത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയ ധാമത്തിൽ ആധ്യാത്മിക ലോകത്തിലാണ് ഭഗവാൻ ഉള്ളതെങ്കിലും ഭഗവാൻ നമ്മൾക്കൊക്കെ സമീപസ്ഥനുമാണ്. നമ്മള് ഒരു പുഷ്പമോ ഫലമോ വെള്ളമോ എന്തെങ്കിലും ഭഗവാൻ നിവേദിച്ചാല് അത് സ്വീകരിക്കാൻ ഭഗവാൻ നമ്മുടെ അടുത്ത് വരും അല്ലെ. അപ്പൊ നമ്മുടെ സമീപസ്ഥനാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ ആരാണ്? ഈ ഭൗതിക പ്രകൃതിയിലുള്ള ഒരാളല്ല ഭഗവാൻ. ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഞാൻ ഈ ഭൗതിക പ്രകൃതിയുടെ ഭാഗമല്ല. ഈ ഭൗതിക പ്രകൃതി എന്റെ ഒരു ചെറിയൊരു അംശം കൊണ്ടാണ്. എല്ലാവരിലും ഭഗവാൻ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭഗവാന്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് ഭഗവാൻ ഇത് നിലനിർത്തുന്നതെന്ന് വിഭൂതി യോഗത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇവിടെയുള്ള ആളല്ല. ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലാണെങ്കിലും ഏതൊരു ഭക്തനും ഭഗവാൻ എന്തെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ അത് സ്വീകരിക്കാൻ ഭഗവാൻ നമ്മുടെ സമീപസ്ഥനായിട്ടുണ്ട് താനും. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തസ്നേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ പറയണം, ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്. അപ്പൊ ജീവാത്മാവ് സെപ്പറേറ്റ് ആണ് അല്ലെ. ആ ജീവാത്മാക്കളിൽ എല്ലാം എന്തുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ ഓരോ ജീവാത്മാക്കളിലും വേറെ വേറെ പരമാത്മാവ് ഉണ്ടെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്. അതായത് ഒരേ പരമാത്മാവാണ് എല്ലാവരുടെ ഉള്ളിലുള്ളതെന്നാണ് ഇവിടെ പറയുന്നത്. പരമാത്മാവ് ഡിവൈഡ് ചെയ്തിട്ട് ഒരു പീസ് ഇതിനകത്ത് ഇരിക്കട്ടെ, ഒരു പീസ് അവരുടെ ശരീരത്തിൽ ഇരിക്കട്ടെ, അങ്ങനെയല്ല വരുന്നത്. ഫുള്ളായിട്ട് 100% ആയിട്ടാണ് പരമാത്മാവ് എല്ലാവരുടെ ശരീരത്തിലുള്ളത് അല്ലെ. ഒട്ടും സ്പ്ലിറ്റ് ചെയ്ത് പീസ് ആയിട്ടല്ല ഭഗവാൻ ഇരിക്കുന്നത് പരമാത്മാവായിട്ട്. ഭഗവാൻ എന്റെ ഉള്ളിലുള്ള പരമാത്മാവ് എത്രയാണ്? 100% ആണെങ്കിൽ അതേ പരമാത്മാവ് 100% ആയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അതുപോലെ ഇവിടെയുള്ള സകല ജീവനിലും ഭഗവാൻ പരമാത്മാവായിട്ട് ഒരേപോലെ ഇരിക്കുന്നു. ഒട്ടും ഡിവൈഡ് ചെയ്തിട്ടുള്ളതല്ല, ഏകനായി സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു പരമാത്മാവാണ്. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മളെ വെറുതെ നിലനിർത്തുന്നത് മാത്രമല്ല, നമ്മളെ സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും അതേ പരമാത്മാവ് തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസഃ പരമുച്യതേ ജ്ഞാനം നേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തിഗതമായിട്ടുള്ളതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോ ഇവിടെ വ്യക്തമായിട്ട് പറയാണ്, അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്, ബ്രഹ്മജ്യോതി അല്ലെ. നമ്മൾ പറയാറുണ്ട് ഒരു പ്രകാശമാണ് ഭഗവാൻ എന്ന് പറയുന്ന ഒരു പ്രകാശമാണെന്നൊക്കെ ചിലരൊക്കെ പറയും. അപ്പൊ ആ ബ്രഹ്മജ്യോതി അത് ആരിൽ നിന്ന് വരുന്നു? അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് അല്ലെ. ഒറിജിനേറ്റ് ചെയ്യുന്നത് ഭഗവാനിൽ നിന്നാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിർത്തുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കാത്തത് അല്ലെ, അവ്യക്തതയിലുള്ളതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെയോ അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമകൃഷ്ണനാണ്. അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ചാണ് അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും എല്ലാ ഹൃദയങ്ങളിലും പരമാത്മാവായിട്ടിരിക്കുന്നതും ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അല്ലെ, പരമാത്മാവായിട്ടുള്ള ഭഗവാനാണെന്ന് പറയുന്നത്. ഇതി ക്ഷേത്രം തജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മദ്ഭക്ത ഏതദ്വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോ ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം അല്ലെ. എന്തൊക്കെയാണ് ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്തു പറയുന്നത് ഇവിടെ? കർമ്മക്ഷേത്രം എന്താണ്? ശരീരം അല്ലെ. ജ്ഞാനം എന്താണ്? ജ്ഞേയം എന്താണ്? ഇവയെ കുറിച്ച് ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഈ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു.
താഴോട്ടൊരു ലേശം വായിക്കാം. ശരീരം, ജ്ഞാനം, നേയം എന്നിവയെ പറ്റി ഭഗവാൻ ചുരുക്കി പ്രതിപാദിച്ചു. 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ഈ ജ്ഞാനം. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്നിങ്ങനെ 3 ഘടകങ്ങളുടെ സങ്കലനം. ഇവ 3 ചേരുമ്പോൾ വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകുന്നു. പരിപൂർണമായ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് വിശുദ്ധ ഭഗവത് ഭക്തന്മാർക്ക് മാത്രമാണ്. മറ്റുള്ളവർക്ക് അതിന് വേണ്ടുന്ന കഴിവില്ല. അവസാനത്തിൽ ഈ 3 ഘടകങ്ങളും ഏകീഭവിക്കുമെന്ന് അദ്വൈതികൾ പറയുന്നുണ്ടെങ്കിലും ഭക്തന്മാർ ആ വാദം സ്വീകരിക്കുകയില്ല. ജ്ഞാനവും ജ്ഞാനസമ്പാദനവും കൃഷ്ണാബോധത്തിലൂടെ ആത്മസാക്ഷാത്കാര പ്രക്രിയകളാണ്. ഭൗതിക ബോധമാണ് സാമാന്യന് നമ്മെ നയിക്കുന്നത്. എങ്കിലും കൃഷ്ണന്റെ പ്രവർത്തനങ്ങളിൽ പ്രജ്ഞയെ കേന്ദ്രീകരിക്കുകയും സർവവും കൃഷ്ണൻ തന്നെയാണെന്ന ബോധമുണരുകയും ചെയ്യുമ്പോഴേ നമുക്ക് യഥാർത്ഥ ജ്ഞാനം സിദ്ധിക്കുകയുള്ളൂ. ഭഗവത് സേവനത്തെ കുറിച്ചുള്ള തികഞ്ഞ അറിവിന്റെ പ്രഥമ ഘട്ടം മാത്രമാണ് ജ്ഞാനം. അപ്പോ ഭഗവാന്റെ സേവനത്തെ കുറിച്ചുള്ള ആദ്യത്തെ ഘട്ടം, അതിനെ കുറിച്ചുള്ള തികഞ്ഞ അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉപാവപി വികാരാംശ ഗുണാം ചൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും ഇത് രണ്ടും എന്താണ്? അനാദി അല്ലെ, തുടക്കമില്ലാത്തതാണ്. ഭൗതിക പ്രകൃതിയും ഒരു പ്രത്യേകം ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ടിട്ട് വന്നതല്ല. അതും എന്താണ്? അനാദിയാണെന്ന് പറയുന്നു. ജീവജാലങ്ങളും അനാദിയാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ളതൊക്കെ എവിടെ നിന്നാണ് ഉദ്ഭവിച്ചിട്ടുള്ളത്? ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെ ഉദ്ഭവിച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നു. കാരണകർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യതേ പുരുഷ സുഖ ദുഃഖാന ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികമായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു എന്താണ്? ഭൗതിക പ്രകൃതി തന്നെയാണ്. ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു, അതിനുള്ള കാരണം എന്താണ് നമ്മുടെ സുഖദുഃഖങ്ങൾക്ക് കാരണം? ജീവസത്ത അല്ലെ. ജീവസത്ത എങ്ങനെയാണത് കാരണമാവുന്നത്? അത് പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് അല്ലെ പല പല ശരീരങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പൂർവ്വജന്മത്തിലുള്ള ആഗ്രഹങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ചാണ് നമ്മുടെ ഈ ഒരു ശരീരം അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ എങ്ങനെയാണ് നമുക്ക് ശരീരം കിട്ടിയിട്ടുള്ളത്, അത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നമ്മൾ പൂർവ്വജന്മ കർമ്മങ്ങളും പൂർവ്വജന്മത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ട് ഭൗതിക പ്രകൃതിയിലെ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു ഭൗതിക പ്രകൃതി മാത്രമാണ് എന്ന് പറയുന്നു. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണത്. അങ്ങനെ നല്ലത് ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോ ഈ ഒരു ശ്ലോകത്തില് ചിലരൊക്കെ സത് അസത് യോനി ജന്മസു എന്ന് പറയുന്നുണ്ട് ഇവിടെ അല്ലെ. ഈ സ്ത്രീ എന്ന് പറയുന്നത് അസത് യോനിയാണ്, സ്ത്രീനെയാണ് ഉപയോഗിക്കുന്നത്, ഡിനോട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വ്യക്തിപരമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? സത് അസത് യോനി ജന്മസു അല്ലെ. സത്തും ഉണ്ട് അസത്തും ഉണ്ട്. എന്താണ് ഈ സത്ത് യോനി അസത് യോനി എന്ന് പറയുന്ന വ്യത്യാസം എന്താണ്? നമ്മള് നല്ല വൈഷ്ണവ കുടുംബത്തിലൊക്കെയാണ് നമ്മൾ ജനിക്കുന്നതെങ്കിൽ നമ്മൾ എവിടെയാണുള്ളത്? സത്തായിട്ടുള്ള യോനിയിലാണുള്ളത് അല്ലെ. അസത്ത് എന്ന് പറഞ്ഞാൽ ഈ ശരീരബോധത്തിലിരിക്കുന്ന എല്ലാവരും, അതായത് മൃഗജീവിതത്തിലാണ് മെയിൻ ആയിട്ട്. മനുഷ്യരാണെങ്കിലും മൃഗതുല്യം ജീവിക്കുന്നത് കൊണ്ടാണ് അത് അസത്തായി പോകുന്നത്. കാരണം മൃഗത്തിന്റെ സ്വഭാവം എന്താണ്? അതിന് ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. അതിന് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു സാഹചര്യം ഭഗവാൻ കൊടുത്തിട്ടില്ല, അതിനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ കൊടുത്തിട്ടില്ല. പക്ഷെ മനുഷ്യന് അങ്ങനെയല്ല. മനുഷ്യന് ഈ ശരീരത്തിന്റെ അപ്പുറത്തുള്ള ആത്മാവിനെ കുറിച്ച് അറിയാൻ ഉള്ള ബുദ്ധിവിശേഷം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിക്കാതെ ഈ ശരീരമാണ് ഞാനെന്ന് കരുതി അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതിനെയാണ് അസത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള യോനികളിലേക്ക് ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി നമ്മൾ എന്ത് കർമ്മമാണോ ഇവിടെ ചെയ്യുന്നത് അതാണ്. നമ്മൾ ഇവിടുത്തെ ത്രിഗുണങ്ങളിൽ പെട്ടിട്ട് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിനനുസരിച്ച് ജീവിച്ച് ജീവിത രീതി കൈക്കൊള്ളുന്നു അല്ലെ. അത് അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ചിലപ്പോൾ നല്ല കർമ്മം ചെയ്യും, ചിലപ്പോൾ തെറ്റായ കർമ്മം ചെയ്യും അല്ലെ. അപ്പൊ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ട് സംഭവിക്കുന്നതാണിത്. ജീവാത്മാവ് ഒരു ഭൗതിക പ്രകൃതിക്ക് അധീനമായിട്ടുള്ള ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിച്ചത് കൊണ്ട്
അതിന് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിച്ചേ മതിയാവും. അത് അല്ലാത്ത രീതിയിൽ നമുക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രങ്ങൾ പഠിക്കുകയും. ഇപ്പൊ ഈ ഭഗവത്ഗീത 13 മുതൽ അങ്ങോട്ടുള്ള അധ്യായങ്ങളിൽ എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ഇങ്ങനെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അവരുടെ പ്രവൃത്തികൾ എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അനലൈസ് ചെയ്യാം നമ്മൾ ഏത് ഗുണത്തിലാണുള്ളത്, നമുക്ക് ഏത് ഗുണത്തിലാണ് നമ്മൾ ഉള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് ഇംപ്രൂവ് ചെയ്യാനുള്ള പ്രോഗ്രസ് ഒരു പ്രോസസ്സും നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. ഭക്തി യോഗ ഇത്ര വരെ ഈ 12 അധ്യായങ്ങൾ വരെ നമുക്ക് എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് 6 അധ്യായങ്ങളിലൂടെ പറഞ്ഞു തന്നു. ഭക്തി യോഗ എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു അല്ലെ. ഇനി ഈ ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഏത് ഗുണത്തിലാണ്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ വന്ന് നമ്മൾ പല പല കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ പല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ലതല്ലാത്ത കുറെ കർമ്മങ്ങൾ ചെയ്യും അല്ലെ. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു എന്ന് പറയുന്നു. നമുക്കറിയാം 84 ലക്ഷം യോനി വർഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് അല്ലെ നമ്മള്. അപ്പൊ നമ്മള് നല്ലതും ചീത്തയുമായ നാനാ നാനാ തരത്തിലുള്ള യോനികളിലൂടെ കടന്നു പോകാൻ കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ അല്ലെ, നമ്മുടെ കർമ്മങ്ങൾ എപ്പോഴാണ് നമുക്ക് എഫക്റ്റ് ആവുന്നത്? നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാണ്ട് നമ്മൾ തന്നെ അതിനെ ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്കത് എഫക്റ്റ് ആവുന്നത് അല്ലെ. അതേസമയം നമ്മളതൊക്കെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമുക്ക് കർമ്മങ്ങളില്ല, കർമ്മഫലം അനുഭവിക്കേണ്ടതിന്റെ ആവശ്യം വരുന്നില്ല. വളരെ നല്ലൊരു ശ്ലോകമാണ്, എല്ലാവരും പഠിക്കണം എന്ന് പറയും ഞാൻ. ഈ ഒരു ശ്ലോകം പറ്റുമെങ്കിൽ ശ്ലോക പഠിക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശ്ലോക നമ്പർ, അധ്യായത്തിന്റെ നമ്പർ, ശ്ലോക നമ്പർ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കണം. അതുപോലെ അതിന്റെ അർത്ഥവും മനസ്സിലാക്കി പഠിക്കണം. ഉപദൃഷ്ടാനുമന്താജ ഭക്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. എങ്ങനെയാ ഭഗവാൻ ഇരിക്കുന്നത്? ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതി നായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയുന്നു. അപ്പോ ഇന്ദ്രിയങ്ങൾക്കൊക്കെ അതീതനാണ് ആര്? ഭഗവാൻ അല്ലെ. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ, അതായത് പരമഭോക്താവ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ശാന്തി ഭജതി. ഭഗവത്ഗീത 5:29 ആ ശ്ലോക നമ്പറാണിത്. അപ്പൊ ഭഗവാനാണ് പരമഭോക്താവ് അല്ലെ. അപ്പൊ ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവ അധിപതിയും അല്ലെ, എല്ലാറ്റിന്റെയും അധിപതിയും. ഉപദ്രഷ്ടാവ്, എന്താണ് ഉപദ്രഷ്ടാവ്? ദൃഷ്ട പറഞ്ഞ എന്താണ്? കാണുക അല്ലെ. ദൃഷ്ടാവ് പറഞ്ഞാല് കാഴ്ചക്കാരൻ. ഉപ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അടുത്തുനിന്ന് കാണുന്നത് അല്ലെ. നമ്മള് സത്യം പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ടത് ഐ വിറ്റ്നസ് അല്ലെ. ഐ വിറ്റ്നസ്, നമ്മള് നേരിട്ട് കാണുന്ന ആൾ, അതാണ് ഐ വിറ്റ്നസ് ആണ് ഭഗവാൻ. എല്ലാറ്റിനും സാക്ഷിയാണ്. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് ഭഗവാൻ സാക്ഷിയാണ്. നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന A to Z കാര്യങ്ങൾക്കും സാക്ഷിയാണ് ആര്? ഭഗവാൻ അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ ഉപദ്രഷ്ട എന്ന് പറയുന്നത്. ഇനി അനുമന്ത, എന്താണ് അനുമന്ത? അനുമതിദായകൻ അല്ലെ. നമുക്ക് എല്ലാറ്റിനും പെർമിഷൻ, നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെർമിഷൻ തരും ഭഗവാൻ. ഉപദ്രഷ്ട അനുമന്ത അല്ലെ. പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണെങ്കിലും തെറ്റ് ചെയ്യുന്നവർക്ക് തെറ്റ് ചെയ്യാനുള്ള അനുമതിയും കൊടുക്കുന്നത് ആരാണ്? അനുമന്ത അല്ലെ, ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അങ്ങനെയുള്ള പരമാത്മാവ് പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. അപ്പോ ഒരു പുരുഷന്റെ പരമാത്മാവാണെന്ന് പറയുന്നത്, അതായത് ആ ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവിന് എന്താണ് ജോലി? അതെല്ലാം കാണുന്നു അല്ലെ. എല്ലാത്തിനും ഉപദ്രഷ്ട, എല്ലാത്തിനും കാഴ്ചക്കാരനാകുന്നു. അതുപോലെ അനുമന്ത, എല്ലാത്തിനും അനുവാദം കൊടുക്കുന്ന ആളുമാണ് പരമാത്മാവ് എന്ന് പറയുന്നു. ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവവർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അതാ അടുത്തതായിട്ട് ഭഗവാൻ പറയാണ്. എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെയും അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചലമായും മോക്ഷം ലഭിക്കും. അപ്പോ ഇതറിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിലെ ഇതിൽ നിന്ന് അല്ലെ മോക്ഷം എന്ന് പറയുന്ന സാധനം ഇവിടെ കിട്ടിക്കഴിഞ്ഞു.
എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയിലെ ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ അവർ ഏത് സിറ്റുവേഷനിൽ ഇരിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, അവര് വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിക്കില്ല. അവർക്ക് വ്യക്തമായിട്ട് ഈ ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളെയും അത് തമ്മിലുള്ള ബന്ധത്തെയും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ വീണ്ടും ജനിക്കേണ്ടി വരില്ല എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരുഭ്യശ്ച कृपा सिंधुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णववृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे, हरि हरि बोल। हरे कृष्णा।